പ്രതിപക്ഷ നേതൃസ്ഥാനത്തിൽ സംഭവിച്ചതുപോലെ ഒരു അബദ്ധം പറ്റരുത് എന്ന കൃത്യമായ ആസൂത്രണത്തോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഉമ്മൻചാണ്ടിക്കും രമേശ് ചെന്നിത്തലയ്ക്കും കെ പി സി സി പ്രസിഡന്റ് പദവിയിലും തങ്ങൾ ആഗ്രഹിച്ചത് കിട്ടാനിടയില്ല. എല്ലാ ആസൂത്രണങ്ങളുമായി കെ സുധാകരന് ശക്തരായ എതിരാളികളെ കളത്തിലിറക്കി. എന്നാൽ പ്രത്യക്ഷത്തിൽ നിശബ്ദത പാലിച്ച് ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും കളിക്കുന്ന ആ കളിക്ക് മറുകളി കളിക്കാൻ പഴയ ആശാൻ എ കെ ആൻ്റണി തന്നെ നേരിട്ട് കളത്തിലിറങ്ങിയിരിക്കുകയാണ്. കേരളത്തിലെ കോൺഗ്രസിൻ്റെ തോൽവി അന്വേഷിക്കുന്ന അശോക് ചവാൻ കമ്മിറ്റി രാഷ്ട്രീയ കാര്യസമിതി അംഗങ്ങളുമായും ഡി സി സി പ്രസിഡൻ്റുമായും കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളുമായും ഒക്കെ ഓൺലൈനിൽ അഭിപ്രായങ്ങൾ തേടി ഒരു സമവായത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിക്കുന്നതിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ കെ സുധാകരൻ കെ പി സി സി പ്രസിഡൻ്റാകുന്നതിനെ തടയാൻ ഐ ഗ്രൂപ്പിൻ്റെയും എ ഗ്രൂപ്പിൻ്റെയും നോമിനിയായി ബെന്നി ബെഹനാനെയും പി ടി തോമസിനെയും അവതരിപ്പിച്ച് സുധാകരന് ശക്തമായ എതിരാളികളെ മുന്നോട്ട് വയ്ക്കാൻ ഉമ്മൻചാണ്ടിക്കും രമേശ് ചെന്നിത്തലയ്ക്കും സാധിച്ചിരുന്നു. പൊതുസമ്മതരായ സ്ഥാനാർത്ഥികൾ എന്നുള്ള നിലയിലാണ് ബെന്നിയുടെയും പി ടി തോമസിൻ്റെയും പേര് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. അതോടൊപ്പം കേരളത്തിലെ ആദ്യ ദളിത് കെ പി സി സി പ്രസിഡൻ്റ് എന്ന പദവിയിലേക്ക് കൊടിക്കുന്നിൽ സുരേഷിനെ പരിഗണിച്ചാലും പ്രശ്നമൊന്നുമില്ല എന്നുള്ള ഒരു വാദവും ഐ ഗ്രൂപ്പിലെ ഒരു വിഭാഗം നേതാക്കളെ കൊണ്ട് കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നു. കൊടിക്കുന്നിൽ സുരേഷ് അത്യാവശ്യം കേന്ദ്രത്തിൽ പിടിപാടൊക്കെ ഉള്ള ആളാണ്. അതുകൊണ്ട് തന്നെ കൊടിക്കുന്നിൽ സുരേഷിൻ്റെ പേര് മുന്നോട്ട് വയ്ക്കുമ്പോൾ അത് അത്ര പെട്ടെന്ന് തള്ളിക്കളയാനാകില്ല എന്നും അവർ കണക്ക് കൂട്ടുന്നു. പി ടി തോമസിൻ്റെ പേര് മുന്നോട്ട് വയ്ക്കുമ്പോഴും പി ടി തോമസ് കഴിഞ്ഞ കുറേ നാളുകളായി ഗ്രൂപ്പൊന്നുമില്ലാതെ നിൽക്കുന്ന ആളാണ് എന്നുള്ള ഒരു അംഗീകാരം കൂടി ഉള്ളതുകൊണ്ട് തന്നെ പി ടി തോമസും വി ഡി സതീശനും എന്ന ചോയ്സിനെയും അത്ര പെട്ടെന്ന് കേന്ദ്ര നേതൃത്വത്തിൽ തള്ളിക്കളയാൻ കഴിയില്ല എന്ന് ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും കരുതിയിരുന്നു. പക്ഷേ ആ പ്രതീക്ഷകളെയെല്ലാം തകിടം മറിച്ചുകൊണ്ടാണ് എ കെ ആൻ്റണിയുടെ രംഗപ്രവേശം. സോണിയാഗാന്ധി കോൺഗ്രസിൻ്റെ അധ്യക്ഷയായിരിക്കുന്നിടത്തോളം കാലം എ കെ ആൻ്റണിക്ക് ഉറച്ച ശബ്ദമുണ്ട്. പയ്യൻ രാഹുൽ കെ പി സി സി എ ഐ സി സി അധ്യക്ഷനായി വന്നപ്പോഴാണ് എ കെ ആൻ്റണിക്ക് അവിടെ വലിയ പിടിപാടൊന്നുമില്ലാതെ പോയത്. പിന്നെ വലിയ അഭിപ്രായ പ്രകടനമൊന്നും ഉണ്ടായിരുന്നില്ല. വല്ലപ്പോഴും കേരളത്തിൽ വന്ന് കേരളത്തിലെ ഗ്രൂപ്പിസത്തെക്കുറിച്ച് നാല് വാക്ക് പറഞ്ഞിട്ട് പോകും എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഗ്രൂപ്പിസം കണ്ടുപിടിച്ച ആളാണെങ്കിലും ആ ഗ്രൂപ്പിസമൊക്കെ വിട്ട് ഡൽഹിയിൽ ഒതുങ്ങിക്കൂടുമ്പോൾ കേരളത്തിലെ ഗ്രൂപ്പിസത്തെക്കുറിച്ച് വല്ലാത്ത ചൊറിച്ചിൽ തോന്നാറുണ്ട്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഗ്രൂപ്പിസത്തെക്കുറിച്ച് നാല് വാക്ക് പറഞ്ഞിട്ട് പോകും. അതായിരുന്നു എ കെ ആൻ്റണി. ആ എ കെ ആൻ്റണി ഇപ്പോൾ കെ സുധാകരന് വേണ്ടി കളത്തിലിറങ്ങിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ കേരളത്തിൽ കെ സുധാകരനല്ലാതെ പാർട്ടിയെ നയിക്കാൻ പ്രാപ്തനായ മറ്റൊരാളില്ല എന്ന നിലപാട് തന്നെയാണ് എ കെ ആൻ്റണിക്കുള്ളത്. അതൊരു വലിയ പരിധി വരെ ശരിയുമാണ്. ഇപ്പോൾ അശോക് ചവാൻ കമ്മിറ്റി ഈ തെളിവെടുപ്പ് നടത്തുമ്പോൾ ഒട്ടുമിക്ക നേതാക്കളും കെ സുധാകരന് അനുകൂലമായ നിലപാടാണ് എടുക്കുന്നത്. പ്രായമൊന്നുമല്ല ഒരു ഘടകമായി ഇപ്പോൾ പരിഗണിക്കേണ്ടത് എന്നവർ പറയുന്നു. സുധാകരന് 70 കഴിഞ്ഞ ഒരാളായതുകൊണ്ട് തന്നെ സുധാകരനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത് എത്രത്തോളം തലമുറ മാറ്റമെന്നും പുതുമുഖമെന്നും ഒക്കെ പറയുമ്പോൾ അത് ഒരു കോൺഗ്രസിന് കരുത്തു പകരുമെന്നുള്ള ചോദ്യമുണ്ട് എങ്കിൽ പോലും സുധാകരനെ പോലുള്ളയാൾ കുറച്ചു കാലത്തേക്കെങ്കിലും കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവിയിൽ വന്നാൽ സംഘടനാ സംവിധാനത്തെ തിരികെ പിടിക്കാൻ സാധിക്കുമെന്ന് ഈ നേതാക്കളെല്ലാവരും ഒരു പ്രത്യാശ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ചുരുങ്ങിയ പക്ഷം ഒരു 2 വർഷത്തേക്കെങ്കിലും കെ സുധാകരനെ കെ പി സി സി പ്രസിഡൻ്റായി ഇരുത്താനായാൽ ആ 2 വർഷമൊക്കെ അദ്ദേഹത്തിന് ഇരിക്കാൻ പറ്റുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടുത്തെ ആശാന്മാർ ചെയ്യാൻ പോകുന്ന പണികൾ ചില്ലറയൊന്നും ആയിരിക്കില്ല. ഒടുവിൽ സുധീരനൊക്കെ സംഭവിച്ചതുപോലെ മടുത്ത് ഇത് കളഞ്ഞിട്ട് പോകേണ്ടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുമോ എന്ന് മാത്രം നമ്മൾ കണ്ടറിയുക. എന്തായാലും എ കെ ആൻ്റണിയുടെ രംഗപ്രവേശത്തോടുകൂടി ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും ഒത്തുചേർന്ന് കളിക്കുന്ന പുതിയ നീക്കവും അസ്ഥാനത്താകും എന്ന് ഉറപ്പാകുന്നു. സുധാകരൻ കെ പി സി സി പ്രസിഡന്റ് സ്ഥാനം ഏറെക്കുറെ ഉറപ്പിക്കുന്നു.